പിന്നെ ഇനി ആരെങ്കിലും ഞാൻ വിളിക്കാനുണ്ടോ? അയ്യോ, കഥയറിയാതിന്നു സൂര്യൻ സ്വർണ്ണത്താമരയെ കൈവെടിഞ്ഞു. കഥയറിയാതിന്നു സൂര്യൻ സ്വർണ്ണത്താമരയെ കൈവെടിഞ്ഞു. വിട പറയും വിട പറയും വിട പറയും സാഗര കന്യകളെ അങ്ങകലെ നിങ്ങൾ കേട്ടുപോ മാനസ തന്ത്രികളെ വിതുമ്പുന്ന പല്ലവി അലതള്ളും വിരഹഗാനം ആത്മാവിൻ പുസ്തകത്താളി. എടാ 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 ഒളിച്ചുകളി കണ്ടോണേ, ഒളിച്ചുകളി കണ്ടോണേ. ഒളിച്ചുകളി. രണ്ടെണ്ണം ഇരുന്ന് ഐസ്ക്രീം തിന്നണ കാണണോ? കഥയറിയാതിന്നു സൂര്യൻ. അപ്പുകുട്ടാ ഐസ്ക്രീം. അമ്മ ചുമ്മാതിരി. ഇവനെടുത്ത് ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കുഴപ്പമൊന്നറിയാവോ? എന്നെ കൊണ്ട് ഇത്രയൊക്കെ അല്ലേടാ പറ്റുള്ളൂ. പിന്നെ 50 പൈസ ഐസ്ക്രീം ഐസും അല്ല ഇപ്പൊ ഉള്ളത്. ഇവനറിയാം ഇതിന്റെ ബ്രാൻഡഡ് സാധനം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോയിട്ട് അവനെ പറഞ്ഞിട്ട് കൊച്ചിനെ ഇരുന്ന് കുറ്റം പറയാതെ. കൊച്ചിനെ ലൈവിലിരുന്ന് കൊച്ചിനെ കുറ്റം പറയുന്നു. കൊച്ചിന്റെ വിഷമമായി. കൊച്ചങ്ങ് ജാടയായി. ആവട്ടെ. എന്റെ മുതുക്കൻ ആംഗള വരാത്ത എന്താന്ന് ധനുമോൾ ചോദിക്കുന്നുണ്ട്. മുതുക്കൻ ആംഗള മിക്കവാറും ഇപ്പൊ ഡ്യൂട്ടിയിലാവാനാണ് സാധ്യത. ചിലപ്പോൾ ഫോൺ നോക്കി കാണത്തില്ല. അതല്ലേലും അമ്മേ, ഇപ്പൊ ധനുമോക്കൊക്കെ നമ്മളൊന്നും വേണ്ട. ധനുമോക്കൊക്കെ മുതുക്കൻ ആംഗള ടിബിൻ ചേട്ടനെയൊക്കെ മതി കേട്ടോ. നീലി എന്റെ നീലിപ്പെങ്ങൾ പാട്ട് പറഞ്ഞു. ഞാൻ പാട്ടെ? അമ്മയുടെ പാട്ടാ. പക്ഷെ താരതല്ലും അമ്മയുടെ പാട്ടാ. അമ്മ ഓടിക്കാം. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി തേടുന്നു കേൾക്കൂ ഞാൻ നിൻ സ്വരം. അപ്പൊ എനിക്ക് ആ പിച്ച് പോരാ. നീ പിച്ച് താത്തിയാണ് എടുത്തത്. എനിക്ക് ആ പിച്ചിലല്ലേ പിന്നെ പാടാൻ പറ്റുള്ളൂ. ഞാൻ പാടുവാണെങ്കിൽ താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുമ്പോ കേട്ടു ഞാൻ നിൻ സ്വനം. താവക നിൻ താരാട്ടുമാ ദൂരെയേതോ കാനനത്തിൽ താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. പാതിമയക്കത്തിൽ നീ എന്റെ ചുണ്ടത്ത് കുത്തരിത്താളത്തിൽ കൊത്തിയപ്പോൾ. പാതിമയക്കത്തിൽ നീ എന്റെ ചുണ്ടത്ത് കുത്തരിത്താളത്തിൽ കൊത്തിയപ്പോൾ കാൽ തളകിലുങ്ങിയോ തനനാ